സ്വിറ്റ്സർലൻഡിലെ കാർ ഫ്രീ വില്ലേജായ മ്യൂറൈനിലേക്കുള്ള യാത്രയാണ് കേട്ടോ ഇത്. ലോത്തബ്രണ്ണൻ എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് മുകളിലേക്ക് രണ്ട് വശത്തേക്ക് രണ്ട് വില്ലേജാണ്, വെങ്ങനും മ്യൂറൈനും. അപ്പോൾ രണ്ടും കാർ ഫ്രീ വില്ലേജാണ്. അതിലേറ്റവും ഭംഗി ഞാൻ പറയുകയാണെങ്കിൽ ഇതാ മ്യൂറൈൻ തന്നെയാണ് കേട്ടോ. ഒരു കുഞ്ഞ് അതിസുന്ദരമായ ഒരു പഴയ സ്വിറ്റ്സർലാൻഡ് ഗ്രാമം തന്നെയാണ് മ്യൂറൈൻ എന്ന് പറയുന്നത്. അവിടെ നിന്ന് നമുക്കിതാ ഈ ഈഗർ പർവ്വതനിരകളും മറ്റ് ഭംഗിയുള്ള സ്നോ മൗണ്ടൻസും എല്ലാം കാണാനായിട്ട് നല്ല അടിപൊളിയാണ്. എല്ലാ വീടുകളുടെയും മുമ്പിൽ ഇതുപോലെ വൈൽഡ് ഫ്ലവേഴ്സും ഒക്കെ ആയിട്ട് എന്തൊരു ഭംഗിയാണെന്നൊക്കെ. ഈ രണ്ട് ഗ്രാമങ്ങളുടെയും ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ യൂട്യൂബിലുണ്ട് കേട്ടോ. വെങ്ങൻ്റെയും മ്യൂറൈൻ്റെയും പിന്നെ ലോത്തബ്രണ്ണൻ്റെയും ഗ്രിൻഡൽവാൾഡിൻ്റെയും ഒക്കെ വീഡിയോ നമ്മുടെ യൂട്യൂബിൽ നോർമൽ വീഡിയോസ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കാണാത്തവരൊന്ന് പോയി കാണണേ എന്തായാലും.